Hare Hare Krishna, Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Hare Jaya Jaya Prabhupada, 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 Jaya Jaya Prabhupada, Jaya Jaya Gurudev, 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 Jaya Jaya Gurudev, Nitya Gaura Hari Bol, Hari Bol, Hari Bol, Nitya Gaura Hari Bol. Hare Krishna. Screen കാണാലോ എല്ലാവർക്കും? Hare Krishna. കാണാം പ്രഭുജി. കാണാണ്ട് പ്രഭുജി. Hare Krishna. കാണാം. ചെറിയ വീഡിയോ ഓണാക്കുമ്പോൾ എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ട്, നോക്കിയൊക്കെ. അല്ലെങ്കിൽ വീഡിയോ ഓണാക്കാതെ എടുക്കേണ്ടതുണ്ട്. ആറാമത്തെ അധ്യായം 17ാമത്തെ ശ്ലോകം മുതലാണ് നമ്മൾ എടുക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, ഭയം, ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വദുഃഖങ്ങളും അകറ്റാൻ കഴിയും. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഭക്ഷണം, ഉറക്കം, പ്രതിരോധം, ലൈംഗിക വേഴ്ച എന്നീ ശാരീരിക ആവശ്യങ്ങൾ അമിതമായാൽ യോഗ പരിശീലന പുരോഗതിക്ക് വിഘ്നം ചെയ്യും. ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണപ്രസാദം മാത്രം ഭക്ഷിക്കുന്ന പതിവ് കൊണ്ടേ നിയന്ത്രണം സാധ്യമാകും. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ പച്ചക്കറികൾ, പുഷ്പങ്ങൾ, ഫലങ്ങൾ, ധാന്യങ്ങൾ, പാൽ മുതലായവ ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ കൃഷ്ണാബോധമാർന്ന ഭക്തൻ മനുഷ്യഭോജ്യമല്ലാത്തതോ സാത്വിക ദ്രവ്യങ്ങളിൽ പെടാത്തതുമായ ആഹാരം ഉപയോഗിക്കാതിരിക്കുന്നതിന് തനിയെ പരിശീലിക്കുന്നു. ഇനി ഉറക്കത്തിന്റെ കാര്യത്തിലാകട്ടെ, കൃഷ്ണാബോധ പ്രേരിതങ്ങളായ പ്രവൃത്തികൾ നിറവേറ്റുന്നതിൽ എപ്പോഴും ജാഗരൂകനായ അയാൾ അനാവശ്യമായി ഉറങ്ങുന്നത് വലിയൊരു സമയനഷ്ടമായിട്ടാണ് കരുതുക. അവ്യർത്ഥ കാലത്വം. തന്റെ ജീവിതത്തിൽ ഒരൊറ്റ നിമിഷം പോലും ഭഗവത് സേവനത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക എന്നത് ഭക്തന് ദുസ്സഹമത്രേ. അതുകൊണ്ട് അയാൾ ഉറക്കം ആവുന്നത്ര കുറയ്ക്കും. ഇതിന് മാതൃകയാണ് ശ്രീല രൂപഗോസ്വാമി. അദ്ദേഹം ദിവസത്തിൽ 2 മണിക്കൂറിലധികം ഉറങ്ങാറുണ്ടായിരുന്നില്ല. ചിലപ്പോൾ അതും കൂടി ഒഴിവാക്കി കൃഷ്ണനെ സേവിക്കുന്നതിൽ മുഴുകി ആനന്ദിക്കും. ഹരിദാസ് ഠാക്കൂർ ആകട്ടെ തന്റെ ജപമാലയിൽ 3 ലക്ഷം തവണ കൃഷ്ണനാമം ഉച്ചരിച്ച ശേഷമേ ഓരോ ദിവസവും പ്രസാദം സ്വീകരിക്കുകയോ ഉറങ്ങുകയോ ചെയ്യാറുള്ളൂ. പ്രവൃത്തിയെ സംബന്ധിച്ച് നോക്കിയാൽ കൃഷ്ണാബോധമാർന്ന ഒരാൾ കൃഷ്ണന്റെ താല്പര്യം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവൃത്തികൾ മാത്രമാണ് ഏർപ്പെടുക.
നേരത്തെ 16ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും ഒരിക്കലും യോഗിയാവാനായിട്ട് കഴിയുകയില്ല അല്ലെ. അപ്പൊ ഇവിടെ ഈ ശ്ലോകത്തിലും പറയുന്നത് ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നതിന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. അല്ലെങ്കിൽ ആഹാരം, ഉറക്കം ഇവയൊക്കെ നിയന്ത്രിക്കേണ്ടതാണെന്ന് പറഞ്ഞില്ല പ്രഭുപാദരില്ലാത്ത ഉദാഹരണമായിട്ട് രൂപഗോസ്വാമിയെ പറയുന്നത്. ഇപ്പൊ രൂപഗോസ്വാമിയെ പോലെ തന്നെയായിരുന്നു ശ്രീലപ്രഭുപാദരും ദിവസത്തില് അത്രയും 2 മണിക്കൂറൊക്കെ ഉറങ്ങിയിരുന്നുള്ളൂ. ബാക്കി സമയമൊക്കെ ശ്രീമദ് ഭഗവത്ഗീത, ഭാഗവതം ഒക്കെ തർജ്ജിമ ചെയ്യുക, അങ്ങനെയുള്ള ആ ഗ്രന്ഥങ്ങളൊക്കെ തർജ്ജിമ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോ അങ്ങനെയുള്ള നമ്മുടെ പരമ്പരയിൽ വരുന്നവരൊക്കെ കൂടുതൽ സമയം കൃഷ്ണാഭോഗത്തിനായിട്ട് മാറ്റിവെച്ചിട്ടുണ്ട്. തന്റെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് അത്രയും കുറച്ച് സമയം മാത്രമേ ഉപയോഗിച്ചിരുന്നുള്ളൂ. ഇവിടെ ഹരിദാസ് ഠാക്കൂറിനെ കുറിച്ചിട്ടും പറയുന്നു. ഹരിദാസ് ഠാക്കൂർ 3 ലക്ഷം തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കും അല്ലെ. അത് ജപിച്ചതിന് ശേഷമേ ഓരോ ദിവസവും പ്രസാദം കഴിക്കുകയോ ഉറങ്ങുകയൊക്കെ ചെയ്യാറുള്ളത്. അപ്പോ അവസാനം വയ്യാത്ത അവസ്ഥയിലും ചൈതന്യ മഹാപ്രഭു പറയുകയുണ്ടായി, നീ ഇത്രയൊന്നും 3 ലക്ഷം തവണയൊന്നും ജപിക്കേണ്ട ആവശ്യമില്ല, നിനക്ക് എത്രയാണോ സാധിക്കുന്നത് അത്രമാത്രം ജപിച്ചാൽ മതി എന്ന് പറയുകയുണ്ടായി. അതുകൊണ്ട് നീ പ്രസാദം കഴിക്കൂ. 3 ലക്ഷം തവണ ജപിച്ചില്ലെന്ന് വിചാരിച്ച് പ്രസാദം കഴിക്കാതിരിക്കരുത്, പ്രസാദം കഴിച്ചോളൂ. നീ അത്രയൊന്നും ജപിക്കേണ്ട ആവശ്യമില്ല. നീ ഒരു സാധാരണ ഇവിടെയുള്ള ഒരു ബദ്ധജീവാത്മാവല്ല, നിന്നെ ഒരു പ്രത്യേക ദൗത്യത്തിനായിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് നീ വന്നിട്ടുള്ളതാണ്. ഹരിദാസ് ഠാക്കൂർ എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ തന്നെ അവതാരമാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭു തന്നെ, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭു തന്നെ വന്നിട്ട് പറഞ്ഞു, നീ അത്ര ജപിക്കേണ്ട ആവശ്യമില്ല, 3 ലക്ഷം മിനിറ്റ് ജപിക്കേണ്ടതിനെ കൊണ്ട് പറ്റുന്നത്ര മാത്രം. എന്നാലും ഹരിദാസ് ഠാക്കൂറിന് തൃപ്തി ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ഹരിദാസ് ഠാക്കൂർ ചൈതന്യ മഹാപ്രഭുവിനെ ആവശ്യപ്പെടുകയുണ്ടായത്, അങ്ങയുടെ സാന്നിധ്യത്തിൽ തന്നെ എനിക്ക് ഈ ശരീരം ഉപേക്ഷിച്ചിട്ട് പോകണമെന്ന് പറയുന്നത്. അപ്പൊ അങ്ങ് ഇല്ലാത്ത, അങ്ങ് ലീലകൾ അവസാനിപ്പിച്ച് പോവുകയാണെങ്കിൽ എനിക്കിവിടെ മറ്റേ കഴിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ തന്നെ അങ്ങയുടെ സാന്നിധ്യത്തിൽ തന്നെ ഈ ശരീരം ഉപേക്ഷിച്ചിട്ട് പോകണം എന്ന് പറയുന്നില്ല അല്ലെ. അപ്പൊ അതിന്റെ ഫലമായിട്ട് അങ്ങനെയാണ് ആഗ്രഹമെങ്കിൽ അത് മഹാപ്രഭു സാധിച്ചു കൊടുക്കുകയുണ്ടായി. അങ്ങനെ സ്വന്തം മഹാപ്രഭു തന്നെ സ്വന്തം കൈകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ശരീരം അവിടെ സമാധി അടക്കുകയുണ്ടായി. പുരി ജഗന്നാഥ ക്ഷേത്രത്തിനടുത്തുള്ള ആ കടൽ തീരത്ത്. അപ്പോ ആ കടലില്, സമുദ്രത്തില് ഹരിദാസ് ഠാക്കൂറിനെ എടുത്തിട്ട് മഹാപ്രഭു, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ മഹാപ്രഭു അല്ലെ, അപ്പൊ അവിടെ പോയിട്ട് ആ ഹരിദാസ് ഠാക്കൂറിനെ ആ സമുദ്രത്തിൽ മുക്കിയെടുക്കുകയുണ്ടായി. അവിടെ വെച്ചിട്ട് ആ കാര്യങ്ങളൊക്കെ, കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് അവിടെ സമാധി എത്തുകയുണ്ടായി. അപ്പോ അവിടെ ആ ജഗന്നാഥപുരിയിലെ അവിടെ പോയിട്ട് ആ സമുദ്രത്തിൽ ആരൊക്കെ അവിടെ ആ കടലിൽ ആരൊക്കെ കുളിക്കുന്നുണ്ടോ അവർക്കൊക്കെ കൃഷ്ണപ്രേമം ലഭിക്കും എന്ന് പറയും. ചൈതന്യ മഹാപ്രഭു ഹരിദാസ് ഠാക്കൂർ അല്ലെ, ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിട്ട് നാമാചാര്യനായിട്ട് ഹരിദാസ് ഠാക്കൂറിനെ ആ സമുദ്രത്തില് കുളിപ്പിച്ചിട്ടെടുക്കുകയുണ്ടായി. അപ്പോ അതുകൊണ്ട് തന്നെ ജഗന്നാഥപുരിയിൽ പോകുന്നവരൊക്കെ തീർച്ചയായിട്ടും അവിടെ ആ കടലിൽ കുളിക്കണം. എന്താണ് നമ്മുടെ സാധാരണ ഇവിടെ കാണുന്ന പോലുള്ള എന്താ പറയാ ബീച്ചിൽ അവിടെയൊക്കെ പോയിട്ട് കുളിക്കുന്ന പോലെയല്ല, അത് ഒരു തീർത്ഥം തന്നെയാണ്. കടലാണെങ്കിലും അതും പുണ്യതീർത്ഥമാണ്. ഇവിടെ പ്രഭുപാദർ പറയുന്നു, കൃഷ്ണാബോധമാർന്ന ഒരാൾ കൃഷ്ണൻ താല്പര്യം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവൃത്തികൾ മാത്രമാണ് ഏർപ്പെടുക. അപ്പോ മറ്റുള്ള തൻ്റെതായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ കുറച്ച് മുന്നിൽ നിർത്തി ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സമയം കണ്ടെത്തും അല്ലെ. ഉറങ്ങുന്ന കാര്യങ്ങളൊക്കെ കുറക്കുക അല്ലെ. അങ്ങനെയാണ് നമുക്ക് ഭക്തിയുടെ സേവനത്തില് പുരോഗമിക്കണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ എന്തായാലും അതൊക്കെ ചുരുക്കേണ്ടതായിട്ട് വരും അല്ലെ. എന്ത് തന്നെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നേടാനായിട്ടും കഠിനമായിട്ട് പ്രയത്നിക്കണം അല്ലെ. എന്താണ് നമ്മൾ വേറെ എന്തെങ്കിലും ജോലിയൊക്കെ നേടാനായിട്ട് നമ്മൾ
പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ കുറെ ഉറക്കം എഴുതിയിരുന്നിട്ടൊക്കെ പഠിക്കണം അല്ലെ. അപ്പൊ അങ്ങനെ പല കഷ്ടപ്പാടുണ്ട്. ഭൗതിക ലോകത്തിൽ തന്നെ ഭൗതികമായിട്ടുള്ള ഒരു പദവി നേടാനും ഒരു ജോലി നേടാനും അങ്ങനെയൊക്കെ തന്നെ അല്ലെ. നല്ല ഭക്തിയുടെ സേവനത്തിലും പുരോഗമിക്കാനും അങ്ങനെ നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവരേണ്ട, ഉറക്കം കുറച്ച് കൊണ്ടുവരണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനാവശ്യമായിട്ട് സമയം കളയുന്നതൊക്കെ കുറച്ച് കൊണ്ടുവരണം. എന്നാലേ നമുക്ക് കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ 4 കാര്യങ്ങൾ: ഭക്ഷണം, ഉറക്കം, പ്രതിരോധം, ലംഘിവെച്ച ഇതൊക്കെ അമിതമായാലും യോഗ പരിശീലന പുരോഗതിക്ക് വിഘ്നം നേരിടുന്നു എന്ന് പറയുന്നു. പ്രഭാതത്തിൽ ഇതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്ന ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണപ്രസാദം ഭക്ഷിക്കുന്ന പതിവ് കൊണ്ടേ നിയന്ത്രണം സാധ്യമാവുക. അപ്പൊ ഭഗവാന് നിവേദിച്ച ഭഗവത് പ്രസാദം കഴിക്കുകയാണെങ്കിൽ അത് നമ്മളെ ശുദ്ധീകരിക്കും അല്ലെ, നമ്മളെല്ലാ പാപങ്ങളെയൊക്കെ ഇല്ലാതാക്കുകയും ചെയ്യും. ഭഗവാന് എന്താ പറയാ, പഴങ്ങളും പച്ചക്കറികളും ഫലങ്ങളും ധാന്യങ്ങളും പാലും മുതലായവയൊക്കെയാണ് ഭഗവാന് സമർപ്പിക്കുന്നത് അല്ലെ. അല്ലാതെ മനുഷ്യഭോജ്യമല്ലാത്തതോ തമോ ഗുണത്തിനും മറ്റുള്ള ഗുണങ്ങളിലൊക്കെ പെടുന്ന, രജോ ഗുണത്തിനും തമോ ഗുണത്തിനും പെടുന്ന ഭക്ഷണപദാർത്ഥങ്ങളൊന്നും ഭഗവാന് നിവേദിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള ഭഗവത് പ്രസാദം കഴിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളെ ശുദ്ധീകരിക്കപ്പെടും. 18ാമത്തെ ശ്ലോകം. യഥാ വിനിയതം ചിത്താമാത്മന്യേവാവതിഷ്ഠതി നിസ്പൃഹ സർവകാമേഭ്യോ യുക്തഇത്യുച്യതേ തഥാ. യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച അതീന്ദ്രാവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് അയാളെ യോഗയുക്തൻ എന്ന് പറയപ്പെടുന്നു. അതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദി അംബരീഷ് മഹാരാജാവിനെ കുറിച്ചിട്ട് വർണ്ണിക്കുന്ന ആ ശ്ലോകം പരാമർശിച്ചിരിക്കുന്നു. ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, ഒരു യോഗിയുടെ പ്രവൃത്തികൾ മറ്റു മനുഷ്യരുടെ ചെയ്തികളുമായുള്ള വ്യത്യാസം അവയെ യാതൊരു ഭൗതികാഭിലാഷവും ലൈംഗികാസക്തി വിശേഷിപ്പിച്ചും തീണ്ടാറില്ലെന്നതാണ്. ഭൗതിക ആഗ്രഹങ്ങൾക്കൊന്നിനും ശല്യപ്പെടുത്താനാവാത്ത വിധം സുനിയന്ത്രിതമായിരിക്കും ഒരു തികഞ്ഞ യോഗിയുടെ മാനസിക വൃത്തികൾ. ഈ പരിപൂർണാവസ്ഥയിൽ കൃഷ്ണാബോധമുള്ളവർക്ക് സ്വാഭാവികമായി തന്നെ എത്തിച്ചേരാം. ഭാഗവതത്തിൽ 9, 4, 18 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങളിൽ ഇത് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ എന്തോ വീഡിയോ ഓണാക്കുമ്പോൾ ഇങ്ങനെ ക്ലിയർ ആകുന്നില്ല, വിറച്ച് കളിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു. നോക്കാം. ഇവിടെ ശ്രീമദ് ഭാഗവതത്തിൽ 9ാം സ്കന്ധത്തില് 4ാം അധ്യായത്തിൽ 18, 19, 20 ശ്ലോകങ്ങളിൽ അംബരീഷ് മഹാരാജാവിന്റെ ഭക്തിത സേവനത്തെ കുറിച്ചിട്ട് പറയുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനെ കുറിച്ചിട്ടാണ് ഈ ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. സവേ മന കൃഷ്ണ പദാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണനി കരോ ഹരേർമന്ദിരമാർജനാദിഷു ശ്രുതിം ചകാരാച്യുത സത്കദോദയേ മുകുന്ദലിംഗാലയ ദർശനീദൃശു തദ്ഭൃത്യഗാത്ര സ്പർശേംഗ സംഗമം ഘ്രാണം ച തത്പാദ സരോജ സൗരഭേ ശ്രീമത് തുളസ്യാരസനം തദർപ്പിതേ പാദോ ഹരേ ക്ഷേത്ര പദാനുസർപ്പണേ ശിരോ ഋഷികേശ പദാഭിവന്ദനി കാമം ച ദാസ്യേന ദുഃഖാമ കാമ്യയാ യഥോത്തമ ശ്ലോക ജനാശ്രയാരതി. അംബരീഷ് മഹാരാജാവ് ആദ്യമായി തന്റെ മനസ്സിനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. പിന്നെ അവിടുത്തെ ദിവ്യ ഗുണങ്ങളെ പുകഴ്ത്താനായി തന്റെ വാക്കുകളും ഭഗവത് ക്ഷേത്ര ശുചീകരണത്തിനായി കൈകളും ഉപയോഗിച്ചു. അദ്ദേഹത്തിന്റെ കർണങ്ങൾ കൃഷ്ണ ഭഗവാന്റെ കഥാശ്രവണത്തിലും കണ്ണുകൾ ദിവ്യമായ ഭഗവത് സ്വരൂപത്തെ ദർശിക്കുന്നതിലും ശരീരം ഭക്തന്മാരെ സ്പർശിക്കുന്നതിലും ഏർപ്പെട്ടു. ഘ്രാണേന്ദ്രിയം ഭഗവാൻ അർപ്പിച്ച താമരപ്പൂക്കളുടെ സൗരഭത്തിലും
നാവ് തൃക്കാൽക്കൽ അർപ്പിക്കപ്പെട്ട തുളസീതളങ്ങളുടെ ആസ്വാദനത്തിലും മുഴുകി ആ രാജാവിന്റെ കാലുകൾ ഭഗവത് ക്ഷേത്രങ്ങളിലേക്കുള്ള തീർത്ഥയാത്രയിലും ശിരസ് ഭഗവാന്റെ തിരുമുമ്പിൽ പ്രണമിക്കുന്നതിലും അഭിലാഷങ്ങൾ അവിടുത്തെ ആജ്ഞകൾ നിറവേറ്റുന്നതിലും തുറന്നുകൊണ്ടേയിരുന്നു. ഒരു തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങളാണ് ഈ അഭൗതിക പ്രവൃത്തികളെല്ലാം. ഓരോരോ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു അംബരീഷ് മഹാരാജാവ് അല്ലെ. അപ്പോ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോഴും ഭഗവാന്റെ ഓരോ നാമങ്ങൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. അതുപോലെ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. സവേ മന കൃഷ്ണ പദാരവിന്ദ് അല്ലെ, ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ച് കൃഷ്ണ എന്ന് പറയുന്നു. പിന്നെയോ രണ്ടാമത്തെ വരിയിൽ പറയുന്നു വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണ. ആ വാക്കുകൾ ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുവാൻ, വൈകുണ്ഠനാഥനായിട്ടുള്ള ആ ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാനായിട്ട് കരോ ഹരേർ മന്ദിരമാർജനാക്ഷ, ഹരിയുടെ മന്ദിരം വൃത്തിയാക്കുന്നതിനായിട്ട് കൈകൾ ഉപയോഗിക്കും. ശ്രുതിം ചകാര അച്യുത സത്കഥോദയം, ശ്രുതി അച്യുതന്റെ സത്കഥകൾ കേൾക്കാനായിട്ട് കാതുകളെ ഉപയോഗിക്കും. ഓരോരോ വരികളിലും ഭഗവാന്റെ ഓരോ നാമങ്ങൾ ഇവിടെ കൊടുത്തിരിക്കും. മുകുന്ദലിംഗാലയ ദർശനേ ദൃശു, മുകുന്ദൻ അല്ലെ ഭഗവാന്റെ വേറൊരു പേരാണ്. ആ ഭഗവാന്റെ വിഗ്രഹങ്ങൾ ദർശിക്കുന്നതിനായിട്ട് തന്റെ കണ്ണുകളെ ഉപയോഗിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഓരോ വരികളിലും ഭഗവാന്റെ ഓരോ പേരുകൾ കൊടുത്തിരിക്കുന്നു അല്ലെ. അവസാനത്തെ ശിരോ ഋഷികേശ പതാഭിവന്ദനേ, ഋഷികേശൻ ആരാണ്? ഭഗവാൻ തന്നെ അല്ലെ. ഓ ഭഗവാന്റെ പാദപത്മങ്ങളിൽ തന്റെ ശിരസ് നമിക്കാനായിട്ട് തന്റെ ശിരസിനെ ഉപയോഗിച്ചു. അങ്ങനെ ഓരോരോ കാര്യങ്ങളും ശ്രീമദ് തുളസിയാരസനന്ദ ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചുള്ള തുളസീതളം രുചിക്കുന്നതിനായി, ഭഗവത് പ്രസാദം രുചിക്കുന്നതിനായി നാവിനെ ഉപയോഗിച്ചു. മൂക്കിനെ ഭഗവാന്റെ പാദപത്മങ്ങൾ അർപ്പിച്ചിട്ടുള്ള ആ താമര പൂക്കൾ വാസനിക്കുന്നതിനായിട്ട് ഉപയോഗിച്ചു. അങ്ങനെ ഓരോരോ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു അംബരീഷ് മഹാരാജാവ്. ആഗ്രഹങ്ങളൊക്കെ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് ഉള്ള ആഗ്രഹങ്ങളാക്കി മാറ്റുകയുണ്ടായിരുന്നു അല്ലെ. അത്രയും ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് അംബരീഷ് മഹാരാജാവ്. നമുക്കും നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ എങ്ങനെയായിട്ട് നിയന്ത്രിക്കാം? ഭഗവാന്റെ സേവനത്തിൽ അതൊക്കെ ഉൾപ്പെടുത്തും അല്ലെ. നമ്മൾ ഭൗതികമായിട്ടുള്ള കുറെ കാര്യങ്ങൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നതിന് പകരം എന്താ വേണ്ടേ? നമ്മളിപ്പോ കുറെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയും അല്ലെ. അങ്ങനത്തെയൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മളെന്താ മറ്റുള്ളവർക്ക് ഭഗവാന്റെ സത്കഥകൾ പറഞ്ഞു കൊടുക്കുക, ഭഗവാന്റെ സത്കഥകൾ കേൾക്കാനും അല്ലെ, ഭഗവാന്റെ ആ രൂപം കാണാനും ഒക്കെ നമ്മുടെ ഓരോരോ ഇന്ദ്രിയങ്ങളും ഉപയോഗിക്കുക. ഇവിടെ 19ാമത്തെ ശ്ലോകം. യഥാ ദീപോ നിവാദസ്തു നേംഗതി സോപമാസ്മൃതാ യോഗിനോ യത ചിത്തസ്യ വിഞ്ചതോ യോഗമാത്മനഃ. കാറ്റു തട്ടാത്ത ഒരിടത്ത് വെച്ച ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെയാണ് മനസ്സിനെ നിയന്ത്രിച്ച യോഗി. അതേ നിരന്തരം അതീന്ദ്രിയ സത്തയിൽ ധ്യാനമുറപ്പിച്ച് അശുദ്ധനായി നിലകൊള്ളും. സ്വസ്ഥമായി ഭഗവത് ധ്യാനത്തിൽ നിരന്തരം മുഴുകിയിരിക്കുന്ന ഒരു യഥാർത്ഥ കൃഷ്ണഭക്തൻ കാറ്റ് കടക്കാത്ത സ്ഥലത്ത് വെച്ച ദീപനാളം പോലെ അചഞ്ചലനായിരിക്കും. ഇത് 20 മുതൽ 23 വരെയുള്ള ശ്ലോകങ്ങളാണ്. യത്രോ പരമദോ ചിത്തം നിരുക്തം യോഗ സേവയാ യത്ര ചൈവാത്മനാത്മാനം പശ്യേനാത്മനി തുഷ്യതി സുഖമാത്യന്തികം യത്താ തദ്ബുദ്ധിഗ്രാഹ്യമതീന്ദ്രിയം വേത്തി യത്ര ന ചൈവായം സിതശ്ചലതി തത്വതഃ. യം ലബ്ധ്വാ ചാപരം ലാഭം മന്യതേനാധികം തഥാ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാപി വിചാര്യതേ തം വിദ്യാ ദുഃഖ സംയോഗ യോഗം യോഗ സംചിതം. സമാധി എന്ന പരിപൂർണ അവസ്ഥയിൽ മനസ്സ് യോഗാനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായ മനോവൃത്തികളിൽ നിന്നും തികച്ചും പിന്മാറിയിരിക്കും.
നിർമ്മലമായ മനസ്സുകൊണ്ട് ആത്മാവിനെ സാക്ഷാത്കരിച്ച് ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവ് ഈ പൂർണ്ണാവസ്ഥയിൽ സ്വാഭാവികമാണ്. ആനന്ദഭരിതമായ ആ നിലയിൽ അളവറ്റ അതീന്ദ്രിയ സുഖമാണ് ദിവ്യേന്ദ്രിയങ്ങളിലൂടെ ഒരാൾക്ക് അനുഭവപ്പെടുന്നത്. ഇതിലെത്തിയാൽ പിന്നെ ഒരിക്കലും സത്യത്തിൽ നിന്ന് വ്യതിചലിക്കേണ്ടി വരില്ല. ഇതിലും വലിയ ഒരു നേട്ടമില്ലെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്നു. മാത്രമല്ല ഏതൊരു ആപത്ഘട്ടത്തിലും ഒരാൾ ക്ഷുബ്ധനാവുകയില്ല. ഭൗതികമായുള്ള ബന്ധനത്തിൽ നിന്ന് ഉളവാകുന്ന സർവക്ലേശങ്ങളിൽ നിന്നുമുള്ള യഥാർത്ഥ മോചനമാണ്. യോഗ പരിശീലനത്താൽ സാധകൻ ക്രമേണ ഭൗതിക സങ്കല്പങ്ങളിൽ നിന്നും മുക്തനായിത്തീരും. യോഗ സിദ്ധാന്തത്തിന്റെ പ്രാഥമിക ലക്ഷണമാണിത്. പിന്നീട് സമാധി എന്ന അവസ്ഥ കൈവരുന്നു. യോഗി അതീന്ദ്രിയമായ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും പരമാത്മാവിനെ സാക്ഷാത്കരിച്ചു എന്നർത്ഥം. താനാണ് പരമാത്മാവെന്ന തെറ്റിദ്ധാരണ പൂർണ്ണമായും ഇല്ലാതാകുന്നു. പതഞ്ജലിയുടെ സിദ്ധാന്തമനുസരിച്ചാണ് പ്രായണ യോഗാനുഷ്ഠാനം ചെയ്തു പോരുന്നത്. ജീവാത്മാവും പരമാത്മാവും ഒന്നു തന്നെ എന്ന് സ്ഥാപിക്കാൻ അധികാരികളല്ലാത്ത ചില ഭാഷ്യകാരന്മാർ ശ്രമിക്കുന്നു. അദ്വൈതവാദികൾ ഇതാണ് മുക്തി എന്ന് കരുതുന്നുമുണ്ട്. എന്നാൽ പതഞ്ജല യോഗ ദർശനത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം മനസ്സിലാക്കിയിട്ടില്ല അവരാരും. അതീന്ദ്രിയ ആനന്ദത്തെ പതഞ്ജലി അംഗീകരിച്ചിട്ടുമുണ്ട്. പക്ഷെ അദ്വൈതവാദികൾ ഐക്യസിദ്ധാന്തത്തിന് വിരുദ്ധം എന്ന് ഭയന്നിട്ടാവാം അത് സ്വീകരിക്കാത്തത്. ജ്ഞാനവും ജ്ഞാനിയും രണ്ടാണെന്നത് അദ്വൈതവാദത്തിന് സ്വീകാര്യമല്ല. ഭൗതികതയിൽ നിന്നുള്ള വിരാമം അഥവാ നിർവ്വാണത്തിന് ശേഷവും കൃഷ്ണാബോധം എന്നറിയപ്പെടുന്ന ആധ്യാത്മികമായ ഭഗവത് സേവന പ്രവർത്തനങ്ങൾ തുടരുന്നു. സ്വരൂപേണ വ്യവസ്ഥിതി എന്ന് പറയുന്ന ഭാഗവതം ജീവാത്മാവിന്റെ യഥാർത്ഥ ജീവിതമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഭൗതികതാ സ്പർശത്താൽ മലിനമായ ആധ്യാത്മിക ജീവിതത്തിന്റെ സ്ഥിതിയാണ് വ്യാമോഹം അല്ലെങ്കിൽ മായ. ഈ ഭൗതിക മാലിന്യത്തിൽ നിന്നുള്ള മോചനം ജീവാത്മാവിന്റെ മൗലികമായ ശാശ്വത സത്ത നശിക്കുന്നു എന്ന് അർത്ഥമാക്കുന്നില്ല. കൈവല്യം സ്വരൂപ്രതിഷ്ഠ വാജിശക്തിരിതി എന്ന് പതഞ്ജലിയും ഇതിനെ അനുകൂലിക്കുന്നുണ്ട്. ഈ ചിതിശക്തി അതീന്ദ്രിയാനന്ദ അവസ്ഥയാണ് യഥാർത്ഥ ജീവിതം. ആനന്ദമയോ അഭ്യാസാത് എന്ന് വേദാന്ത സൂത്രം 1:12 പറയുന്നു. സ്വാഭാവികമായ ഈ അതീന്ദ്രിയ ആനന്ദമത്രേ യോഗത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. ഭക്തിപൂർണമായ സേവന പ്രവർത്തനം കൊണ്ട് ഭക്തിയോഗം കൊണ്ട് എളുപ്പത്തിൽ നേടാവുന്നതാണ്. ഭഗവത്ഗീത 7-ാം അധ്യായത്തിൽ ഭക്തിയോഗത്തെ വിശദമായി പ്രതിപാദിക്കുന്നു. ഭൗതിക ശരീരം ഉള്ളിടത്തോളം കാലം ഒരാൾ അതിന്റെ ആവശ്യങ്ങൾ ഭക്ഷണം, നിദ്ര, സുരക്ഷ, രതി എന്നിവ നിറവേറ്റിയേ തീരൂ. വിശുദ്ധമായ ഭക്തിയോഗത്തിൽ കൃഷ്ണാബോധത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ ഭക്തൻ അത്തരം ശാരീരിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നുവെങ്കിൽ കൂടി വിഷയങ്ങളിൽ ആസക്തനാവില്ല. മറിച്ച് ജീവിതത്തിന് ആവശ്യമായവ മാത്രം സ്വീകരിച്ച് ഒരു നഷ്ടക്കച്ചവടത്തെ ആവുന്നത്ര പ്രയോജനപ്പെടുത്തുക എന്നതുപോലെ കൃഷ്ണാവബോധത്താലുള്ള അതീന്ദ്രിയാനത്തെ അനുഭവിച്ചു പോരുകയുമാണ് അയാൾ. അപകടങ്ങൾ, രോഗം, പഞ്ഞം, ദാരിദ്ര്യം മുതലായ ആകസ്മിക സംഭവങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ട ബന്ധുജനങ്ങളുടെ മരണത്താൽ പോലും ഉദാസീനനായിരിക്കുമെങ്കിലും ഭക്തിയോഗ സംബന്ധികളായ പ്രവൃത്തികൾ നിറവേറ്റുന്നതിൽ അയാൾ ഒരിക്കലും ഉപേക്ഷ കാണിക്കാറില്ല. ഒരാപത്തും ആ ഭക്തനെ സ്വകർത്തവ്യത്തിൽ നിന്നും വ്യതിചലിപ്പിക്കുന്നില്ല. ആഗമോ പായിനോ അനിത്യ സ്ഥാംസിദിഷു സ്വഭാരത എന്ന് ഭഗവത്ഗീത സൂക്തം 2:14 അനുസരിച്ച് അത്തരം ആകസ്മിക അനുഭവങ്ങളെല്ലാം ഭക്തൻ സഹിക്കും. വന്നാലും പോയാലും തന്റെ കർത്തവ്യത്തെ ബാധിക്കില്ലെന്ന് അയാൾക്കറിയാം. അങ്ങനെ ആ മനുഷ്യൻ യോഗാനുഷ്ഠാനത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. ജയ്. ഭാവാർത്ഥത്തില് വളരെ വിശദമായിട്ട് വിവരിച്ചിരിക്കുന്നു. ഇവിടെ അഷ്ടാംഗ യോഗ ധ്യാനയോഗ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പ്രഭുപാദരി വളരെ ഊന്നൽ കൊടുത്തിട്ടുള്ളത് കൃഷ്ണാവബോധ പരിശീലനം ഭക്തിപൂർണമായിട്ടുള്ള ഭഗവത് സേവനം,
ഭക്തിയോഗമാണ് എളുപ്പത്തിൽ നേടാൻ പറ്റുന്ന കാര്യമെന്ന് പ്രഭുപാദർ വളരെ വിശദമായിട്ട് പറയുന്നു. യോഗത്തിന്റെ സ്വാഭാവികമായി അതീന്ദ്രിയ ആനന്ദ മന്ത്രി യോഗത്തിന്റെ അതിന് ഭക്തിപൂർണമായ സേവന പ്രവർത്തനം കൊണ്ട് ഭക്തിയോഗം കൊണ്ട് എളുപ്പത്തിൽ നേടാവുന്നതാണ്. അപ്പോ ഭഗവത്ഗീതയിലെ 7-ാം അധ്യായം മുതലാണ് ഭക്തിയോഗത്തെ കുറിച്ചൊക്കെ പരാമർശിക്കുന്നത് അല്ലെ. അതിലെ 6-ാമത്തെ അധ്യായത്തിൽ തന്നെ ഭക്തിയോഗമാണ് വളരെ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് തന്നെ. ഈ അധ്യായത്തിന്റെ അവസാന ശ്ലോകത്തിലും പറയുന്നുണ്ട് ഭക്തിയോഗമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നുള്ള കാര്യം വെളിപ്പെടുത്തുന്നു. ഇതില് ഭക്തി സേവനത്തിൽ നിന്നും ഒരിക്കലും എന്ത് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ആരും ഭക്തി സേവനം ഉപേക്ഷിച്ചു പോകുന്നില്ല എന്നുള്ള കാര്യം എടുത്ത് പറയുന്നു. പറയുന്നു ഭൗതിക ശരീരമുള്ളിടത്തോളം കാലം ഒരാൾ അതിന്റെ ആവശ്യങ്ങൾ ഭക്ഷണം, നിദ്ര, സുരക്ഷ, രതി എന്നിവ നിറവേറ്റിയേ തീരും. വിശുദ്ധമായ ഭക്തിയോഗത്തിൽ കൃഷ്ണാവത്തിൽ ഉറച്ചു നിൽക്കുന്ന ഭക്തൻ അത്തരം ശാരീരിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നുവെങ്കിൽ ഈ വിഷയങ്ങളിൽ ആസക്തനാവില്ല, മറിച്ച് ജീവിതത്തിന് ആവശ്യമായവ മാത്രം സ്വീകരിച്ചു ഒരു നഷ്ട കച്ചവടത്തെ ആവുന്നത്ര പ്രയോജനപ്പെടുത്തുക എന്നതുപോലെ കൃഷ്ണാബോധത്തിലുള്ള അതീന്ദ്രിയാനത്തെ അനുഭവിച്ച് ഒരുങ്ങുമാണ്. അപകടങ്ങളും രോഗവും പഞ്ഞവും ദാരിദ്ര്യം മുതലായ ആകസ്മിക സംഭവങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ട ബന്ധുജനങ്ങളുടെ മരണത്താൽ പോലും തെല്ല് ഉദാസീനായിരിക്കുമെങ്കിലും ഭക്തിയോഗ സംബന്ധികളായ പ്രവൃത്തികൾ നിറവേറ്റുന്ന അയാൾ ഒരിക്കലും ഉപേക്ഷ കാണിക്കാറില്ല. ഒരാപത്തും ആ ഭക്തനെ സ്വകർത്തവ്യത്തിൽ നിന്നും വ്യതിചലിപ്പിക്കുന്നില്ല. ഒരു ഭക്തൻ എന്ത് തന്നെ ഉണ്ടെങ്കിലും ഭക്തി സേവനം ഒരിക്കലും ഉപേക്ഷിക്കുന്നില്ല അല്ലെ. ഭഗവാൻ തിരുനാമത്തിനും ഭക്തി സേവനം. പലരും പറയും വീട്ടിലെ ആള് മരിച്ചിട്ട് കുടുംബക്കാർ മരിച്ചിട്ടുണ്ട്, അപ്പൊ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, നാമം ജപിക്കാൻ അല്ലെ. ജപിക്കുവാണ്ട് വേണ്ടത് നമ്മൾ കൂടുതൽ ആ ആത്മാവിന് വേണ്ടി കൂടി ജപിക്കുക, ഭഗവാനോട് പ്രാർത്ഥിക്കുക. ആത്മാവ് ചിലപ്പോൾ ഭഗവാനെ ഓർത്തിരിക്കും അല്ലെ, ചിലപ്പോൾ ഭഗവാനെ ഓർക്കാതെ ആയിരിക്കും വീട്ടുക. ചിലപ്പോൾ ഭക്തി സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിരുന്നു, ചിലപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റിയിട്ടെങ്കിലും ഭഗവാൻ അതൊക്കെ ക്ഷമിച്ചിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവരെ ഭഗവാന്റെ പാദത്തിൽ എത്തിക്കാനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക വേണ്ട. അതിനു വേണ്ടിയിട്ട് കൂടുതൽ ആ ആത്മാവിന് വേണ്ടിയിട്ട് നാമം ജപിക്കുകയൊക്കെ വേണം. അല്ലാതെ മരിച്ചു എന്ന് പറഞ്ഞിട്ട് എന്താ പറയാ എല്ലാം കൂട്ടിക്കെട്ടി വെക്കുകയല്ല വേണ്ടത് അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ, നമ്മുടെ ശരീരത്തിനാണ് നാശം സംഭവിക്കുന്നത്, ആത്മാവിനൊരിക്കലും നാശമില്ല അല്ലെ. ഭഗവാന്റെ അംശമാണെന്നുള്ള കാര്യം. അപ്പൊ എന്ത് തന്നെ മരണങ്ങൾ ഉണ്ടായാൽ പോലും ഒരിക്കലും ഭക്തി സേവന പ്രവർത്തനങ്ങൾ ഉപേക്ഷ കാണിക്കാറില്ല. അതിനൊന്നും എന്ന് പറയുന്നു സുഖവും ദുഃഖവും അല്ലെ, അതൊക്കെ വന്നും പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അതൊന്നും ഒരു ഭക്തനെ എന്താ പറയാ ഭക്തി സേവനത്തിൽ നിന്നും യാതൊരു തരത്തിലും അയാളെ ബാധിക്കുന്നില്ല. ഇവിടെ അഷ്ടാംഗ യോഗയെ കുറിച്ചും കൃഷ്ണാബോധത്തെ കുറിച്ചും കൂടെ ഒരു ചാർട്ട് കൊടുത്തിരിക്കുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, സൂം ചെയ്യാൻ വഴിയില്ല, സൂം ചെയ്യാൻ പറ്റില്ല, ചെറിയ ലെറ്റേഴ്സ് ആണ്. ഓക്കെ, നമുക്ക് നോക്കാം. അതുകൂടാതെ അറ്റൻഡൻസ് ഇടാൻ അല്ലെ.
ഓക്കെ, അറ്റൻഡൻസ് ലിങ്കിന് ചാറ്റിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും അത് ചോദിക്കുക. ഇത് അഷ്ടാംഗ യോഗയെ കുറിച്ചിട്ടും കൃഷ്ണാബോധ പരിശ്രമത്തെ കുറിച്ചിട്ടും ഇവിടെ പറഞ്ഞിരിക്കുന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. മാനദണ്ഡം തത്വം ഭഗവത്ഗീത ശ്ലോകം 6:10 അതിനെ കുറിച്ച് പറയുന്നു. ശരീരവും മനസ്സും സ്വയം പരമാത്മാവായി നിരന്തരം ഇടപെടുക എന്നുള്ളതാണ് അഷ്ടാംഗ യോഗയുള്ള പ്രക്രിയ. കൃഷ്ണാബോധത്തില് ശരീരവും മനസ്സും സ്വയം പരമാത്മാവുമായി നിരന്തരം ഇടപെടുക. പിന്നീട് പരമാത്മാവുമായുള്ള ബന്ധത്തെ കുറിച്ചിട്ട് അഷ്ടാംഗ യോഗയിലാവുമ്പോൾ വ്യക്തിത്വം ഇല്ലാത്തവരും യോഗികളുമാണ് ഭാഗികമായും അപൂർണമായും പരോക്ഷമായി കൃഷ്ണാബോധം പരിശീലിക്കും. ഭക്തൻ പൂർണ്ണമായും കൃഷ്ണാബോധമാണ് പരമാത്മാവുമായുള്ള പൂർണ്ണവും നേരിട്ടുള്ളതുമായിട്ടുള്ള ബന്ധം. അപ്പൊ ഞാൻ ആദ്യം വായിക്കുന്നത് അഷ്ടാംഗ പിന്നീടുള്ളതാണ് കൃഷ്ണാബോധത്തിലുള്ള പ്രവർത്തനം. പിന്നീട് പരിശീലന സ്ഥലം. അഷ്ടാംഗ യോഗയില് ആളൊഴിഞ്ഞ സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുക. ഉദ്ദേശം ബാഹ്യ വസ്തുക്കളുടെ ശല്യം ഒഴിവാക്കുക എന്നുള്ളത്. കൃഷ്ണാബോധത്തിലുള്ള ഭക്തൻ നല്ല സഹവാസത്തിൽ തുടരുക, അനാവശ്യ കൂട്ടുകെട്ട് ഒഴിവാക്കുക, അങ്ങനെ എപ്പോഴും ഭൗതിക കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക. അല്ലെ, ഒറ്റയ്ക്ക് എവിടെയും കാട്ടിലെവിടെയെങ്കിലും പോയിട്ട് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് യോഗ ചെയ്തു കഴിഞ്ഞാൽ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് സാധിക്കില്ല. അല്ലെ, ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിയിട്ട് അവരെയൊക്കെ കൃഷ്ണാബോധവാന്മാരാക്കണം. അല്ലെ, അവരെയൊക്കെ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കുറിച്ച് പറഞ്ഞു ഭഗവാന്റെ തിരുനാമം ജപിക്കാനൊക്കെ പറഞ്ഞു കൊടുക്കണം. അല്ലെ, മോശം കൂട്ടുകെട്ടുകളെ ഒഴിവാക്കുക. ഭക്തസംഘം, അല്ലെ, ഭക്തന്മാരുടെ സംഘം, ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്ന സംഘശക്തി, ഭക്തന്മാരുടെ കൂട്ടായ്മ അതെപ്പോഴും ആവശ്യമാണ് എന്നുള്ളത്. പിന്നീട് മനസ്സിന്റെ നിയന്ത്രണം ഒരു അതീന്ദ്രിയവാദിയുടെ ബിസിനസ്. പരമാത്മാവുമായി അഷ്ടാംഗ യോഗയിൽ പരമാത്മാവുമായി മനസ്സ് ഉറപ്പിക്കാൻ കഠിനമായി പോരാടുന്നു. കൃഷ്ണാബോധത്തിൽ ഭക്തൻ എപ്പോഴും കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുന്നു. ഒരിക്കലും കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുന്നു, ഒരിക്കലും ഭഗവാനെ മറക്കുന്നില്ല. പരമമായ മനസ്സിന്റെ ഏകാഗ്രതയെ സമാധി എന്ന് വിളിക്കുന്നു. പിന്നീട് ആഗ്രഹവും കൈവശ അവകാശവും ഇല്ലാത്ത ബോധം. അഷ്ടാംഗ യോഗാരൂഢ ഘട്ടം പരിശീലിക്കുന്നതിന് ഒരു മുൻ വ്യവസ്ഥ തികഞ്ഞ നിശ്ചയദാർഢ്യത്തിൽ ഭൗതിക സ്വത്തവകാശം എന്ന വികാരത്താൽ അവനെ വലയ്ക്കുന്ന അനാവശ്യമായ ഭൗതിക വസ്തുക്കൾക്കായി ഒരാൾ കൊതിക്കരുത്. കൃഷ്ണാബോധത്തിൽ നേരിട്ടുള്ള കൃഷ്ണാബോധം എന്നാൽ ഭൗതിക ഉടമസ്ഥയ്ക്ക് വളരെ കുറച്ച് സാധ്യതയുള്ള പ്രാരംഭഘട്ടത്തിൽ തന്നെ സ്വയം ഉപേക്ഷിക്കൽ എന്നാണ് അർത്ഥമാക്കുന്നത്. രൂപഗോസ്വാമി യുക്തവൈരാഗ്യ തത്വം പറഞ്ഞത്. യുക്തവൈരാഗ്യം നേരത്തെ പറഞ്ഞു, അല്ലെ, എല്ലാം കൃഷ്ണാബോധത്തിന് ഉപയോഗിക്കുക എന്നുള്ളത്. പിന്നീട് ഇരിക്കുന്ന രീതിയെ കുറിച്ച് പറയുന്നത് അഷ്ടാംഗ യോഗ ചെയ്യുന്ന വളരെ ഉയർന്നതോ വളരെ താഴ്ന്നതോ ആയ സ്ഥലത്തിരിക്കരുത്. അല്ലെ, പിന്നെ മാനിന്റെ തോല് അത് പുഷപ്പുല്ല് വിരിച്ച്, അല്ലെ, അതിന്റെ മുകളിലൊക്കെ ഇരിക്കാനായിട്ട്, പിന്നെ ദൃഷ്ടി മൂക്കിന്റെ അഗ്രത്തില് നോക്കാനായിട്ടും ഒക്കെ പറയുന്നു. അല്ലെ, എന്നാൽ കൃഷ്ണാബോധത്തിൽ ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്യുന്നതിന് യാതൊരു നിയമനിബന്ധനകളുമില്ല. അല്ലെ, അതാണ് പറഞ്ഞിട്ടുള്ള ചൈതന്യ മഹാപ്രഭു തന്റെ ശിഷ്യാഷ്ടകത്തിൽ പറഞ്ഞു, നാമകാരി ബഹുദാദിശ സർവശക്തി തത്രാർപ്പിത നിയമിത സ്മരണേനക. ഭഗവാന്റെ എല്ലാ ശക്തിയും കലിയുഗത്തിൽ ഭഗവാന്റെ തിരുനാമത്തിലാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അത് ജപിക്കാനായിട്ട് യാതൊരു നിയമനിബന്ധനയും ഇല്ല എന്ന് പറയും. അല്ലെ, ഇവിടെ യോഗ ചെയ്യാനായിട്ട് കുറെ നിയമനിബന്ധനകൾ ഉണ്ട്. എന്നാൽ ഭഗവാന്റെ തിരുനാമം ജപിക്കാനായിട്ട് അങ്ങനെ യാതൊരു നിയമനിബന്ധനയുമില്ല. പിന്നീട് ബ്രഹ്മചര്യത്തെ കുറിച്ചിട്ട് പറയുന്നു. അഷ്ടാംഗ യോഗയിൽ ജ്ഞാനത്തിനും ധ്യാനത്തിനും സ്കൂളുകളിൽ തീർച്ചയായിട്ടും വേണം ബ്രഹ്മചര്യം. കൃഷ്ണാബോധത്തിന് ഗൃഹസ്ഥരെ അനുവദിക്കുന്നു. പിന്നീട് ബ്രഹ്മചാരി സങ്കല്പം.
ബ്രഹ്മചാരികളായിട്ട് 4 ആശ്രമങ്ങളുണ്ട്. ബ്രഹ്മചര്യാശ്രമം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. അതില് ഗൃഹസ്ഥന്മാർക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ഭഗവാൻ ഭക്തി സേവനങ്ങൾ ചെയ്യാനായിട്ട് ബന്ധങ്ങൾ അനുവദിച്ചിരിക്കുന്നു. പിന്നെ നിർഭയം, അതിൽ കൃഷ്ണാബോധത്തിൽ പറയുന്നു പൂർണ്ണമായും കൃഷ്ണാബോധം മാത്രം നിർഭയത്തിന്റെ അടിസ്ഥാനം അല്ലെ. എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ അതിലൊക്കെ ഭഗവാൻ രക്ഷിക്കും അല്ലെ. ഭാവിയെ കുറിച്ച് ഉത്കണ്ഠയില്ല, എല്ലാം ഭഗവാൻ സംരക്ഷിക്കും. ഭഗവാൻ അല്ലെ, ഭഗവാൻ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട് യോഗക്ഷേമം മഹാമിനം, ഞാൻ യോഗം ക്ഷേമവും വഹിക്കും എന്നുള്ള കാര്യം. ധ്യാനത്തിന്റെ വസ്തുവെ കുറിച്ചിട്ട് പറയുന്നു. അഷ്ടാംഗ യോഗയിൽ വിഷ്ണുമൂർത്തി കാണാൻ ഹൃദയത്തിൽ ഒരു കൃഷ്ണന്റെ വികാസം മാത്രം വസ്തു യോഗ പരിശീലനം. കൃഷ്ണാബോധത്തിലോ ഭക്തൻ എപ്പോഴും കൃഷ്ണനെ എല്ലായിടത്തും കാണുന്നു. ഭഗവാനെ എല്ലായിടത്തും ദർശിക്കാനായിട്ട് സാധിക്കും ഭക്തന്മാർക്ക് അല്ലെ. നമുക്ക് ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ധാരാളം കാര്യങ്ങൾ അല്ലെ. രസോഹമാപ്സു കൗന്ദയ, ജലത്തിലെ രസം ഞാനാണ്. പ്രഭാസ്മി ശശി സൂര്യ, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം ഞാനാണ് അല്ലെ. അങ്ങനെ എല്ലാ തരത്തിലും ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കും അല്ലെ. നമുക്ക് മനോഹരമായിട്ടുള്ള എന്ത് വസ്തുക്കൾ കണ്ടാലും അതിനെല്ലാം ഓർക്കണ്ടല്ലേ. ഇതിന്റെയൊക്കെ പിന്നിൽ ആ ഭഗവാന്റെ സൃഷ്ടി എത്ര മനോഹരമാണെന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ഓരോ വസ്തുക്കൾ കാണുമ്പോൾ, എന്ത് തന്നെ മനോഹരമായിട്ടുള്ള വസ്തുക്കൾ കാണുമ്പോൾ ഇതൊക്കെ ആരാണ് സൃഷ്ടിച്ചുള്ളത്? ഭഗവാനല്ലേ. നമ്മൾ ഭഗവാനെ കുറിച്ച് അങ്ങനെ ഓർക്കാനായിട്ട് സാധിക്കുന്നു. പിന്നീട് ജീവിതത്തിന്റെ ലക്ഷ്യം അഷ്ടാംഗ യോഗയിൽ ശ്ലോകം 6:14 മത് ചിത്ത മത്പര എന്ന് സൂചിപ്പിക്കുന്നത് ഓരോ ജീവന്റെയും ഹൃദയത്തിൽ വസിക്കുന്ന കൃഷ്ണനെയാണ്. കൃഷ്ണാബോധത്തിൽ കൃഷ്ണനെ കുറിച്ച് തന്നെ. പിന്നീട് 6:15 ശ്ലോകത്തിൽ ഫലമായി ആത്യന്തിക ലക്ഷ്യം യോഗ പരിശീലിക്കുക എന്നുള്ളതിന്റെ അഷ്ടാംഗ യോഗയിലുള്ള കാര്യം പറയുന്നു. എല്ലാ ഭൗതിക അസ്തിത്വത്തിന്റെയും വിരാമം ദൈവരാജ്യം അഥവാ കൃഷ്ണനെ കുറിച്ചുള്ള പൂർണ്ണമായ ധാരണയിൽ ഒരാൾ മാത്രം നേടിയത്. കൃഷ്ണാബോധത്തിലും കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നതിനാലും കൃഷ്ണനെ കുറിച്ച് തികഞ്ഞ ധാരണയുള്ളതിനാലും ഭക്തൻ തികഞ്ഞ യോഗിയാണ്. ഉദാഹരണം അംബരീഷ് മഹാരാജാവ് അല്ലെ. നമ്മൾ നേരത്തെ അംബരീഷ് മഹാരാജാവിനെ കുറിച്ച് പറഞ്ഞു അല്ലെ. എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തിയതിനെ കുറിച്ച്. പിന്നീട് ജീവിതശൈലിയിലെ നിയന്ത്രണം, ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു. അഷ്ടാംഗ യോഗയിലെ അളവ്, യോഗികൾ ശരീരവും ആത്മാവും ഒരുമിച്ച് നിലനിർത്താൻ ആവശ്യമുള്ളത് മാത്രമേ കഴിക്കാവൂ. അതിലുപരിയായി എന്തും അമിതമായി ഭക്ഷണം കഴിക്കുക എന്നുള്ളത് നിരോധിച്ചു. ഗുണമേന്മ, നന്മയിൽ ഭക്ഷണം മാത്രം, യത്നത്തിൽ ഭക്ഷണം നൽകണം. അല്ലാത്ത പക്ഷം ഒരാൾ പാപം മാത്രമേ കഴിക്കൂ. കൃഷ്ണാബോധത്തിൽ ഒരു ഭക്തന്റെ അളവ് പരിമിതമായി മാത്രമേ ഭക്ഷണം കഴിക്കൂ. പ്രധാനുഷ്ഠാനങ്ങൾ വേദശാസ്ത്ര പ്രകാരം മാത്രം, കൃത്രിമ ഉപവാസം പാടില്ല. കൃഷ്ണപ്രസാദം മാത്രമേ കഴിക്കുള്ളൂ. ഏറ്റവും ഗുണമുള്ളത് അല്ലെ. നമ്മൾ ആഹാര രീതിയെ കുറിച്ച് പറയുമ്പോൾ പറഞ്ഞു സത്വഗുണത്തിലുള്ള വസ്തുക്കളാണ് എന്താ പറയാ ആയുർദൈർഘ്യം കൂട്ടും അല്ലെ, ശരീരത്തിന് ശക്തി ലഭിക്കും, സന്തോഷത്തെ ലഭിക്കും. ഇതൊക്കെ അല്ലെ അത് ഭഗവാന് നിവേദിച്ചു കഴിഞ്ഞാൽ അത് കൃഷ്ണപ്രസാദമായി അല്ലെ. അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ്. നമ്മുടെ എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കുകയും ചെയ്യും. അപ്പോ പിന്നീട് ഉറങ്ങുന്നതിനെ കുറിച്ച് പറയുന്നു. അഷ്ടാംഗയോഗയിൽ 6 മണിക്കൂർ കൂടുതലാണെങ്കിൽ മടിയനാണെന്നുള്ള കാര്യം സ്വപ്നം കാണുന്നു. കൃഷ്ണാബോധത്തിൽ അവ്യക്ത കാലത്വം പിന്തുടരുന്നു. ഉദാഹരണം രൂപഗോസ്വാമിയും ഹരിദാസ് ഠാക്കൂറും അല്ലെ. നേരത്തെ പറഞ്ഞു അവരൊക്കെ 2 മണിക്കൂറൊക്കെയാണ് രൂപഗോസ്വാമിയൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഫൗണ്ടർ ആചാര്യനായിട്ടുള്ള എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദൻ 2 മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ ഭഗവാന്റെ സന്ദേശങ്ങള്, ഗ്രന്ഥങ്ങള് അത് വിവർത്തനം ചെയ്യുന്നതിനായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ടായി. ജോലിയിലും വിനോദത്തിലും നിയന്ത്രണം, അതിനെ കൃഷ്ണാബോധത്തിൽ പറയുന്നു. കൃഷ്ണന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു. ഇന്ദ്രിയ സംതൃപ്തിക്ക് ആഗ്രഹമില്ല. അതിനാൽ ഭൗതിക ഒഴിവ് സമയങ്ങളില്ല.
സമുദ്രേ. ഇരുപത്തിനാലാമത്തെ ശ്ലോകം. സനിശ്ചയേന യോക്തവ്യോ യോഗോ അനിർവിണ്ണ ചേതസാ സങ്കൽപാ പ്രഭവാൻ കാമം സത്വാ സർവാനശേഷദഃ മനസേവേന്ദ്രിയ ഗ്രാമം വിനിയമ്യ സമന്തദഃ. സ്വസ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടാൻ. വഴിമാറുകയും അരുത്. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിക്കുകയും വേണം. യോഗ പരിശീലകന് സ്ഥിരനിശ്ചയം വേണം. അയാൾ ക്ഷമയോടെ വഴിതെറ്റാതെ പരിശീലനം തുടരുകയും വേണം. ആത്യന്തിക വിജയം നേടുമെന്ന് ഉറച്ചുകൊണ്ട് സ്ഥിരോത്സാഹത്തോടെ പ്രവർത്തിക്കണം. വിജയപ്രാപ്തിക്ക് തെല്ല് താമസമുണ്ടായിരുന്നുവെന്നാലും നിരുത്സാഹപ്പെട്ടുകൂടാ. ദൃഢവൃത്തനായ പരിശീലകന് വിജയം തീർച്ചയാണ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്ക്രീന് കാണാൻ പറ്റുന്നില്ലേ? ഹരേ കൃഷ്ണ. ഓക്കെ, ചാറ്റിൽ ധന്യം മാതാജിട്ടുണ്ട്. അപ്പൊ ധന്യം മാതാജിയുടെ എന്തോ നെറ്റ്വർക്കിന്റെ പ്രശ്നമാണ്. എല്ലാവർക്കും ഇവിടെ കാണുന്നില്ല. മാതാജിയുടെ നെറ്റ്വർക്കിന്റെ പ്രശ്നമാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും കാണാന്ന് പറയും. ഓക്കെ ഓക്കെ ഓക്കെ. വീഡിയോ മാത്രം വർക്ക് ആകുന്നില്ല. വീഡിയോ ചെറിയ എന്തോ കളിക്കുന്നുണ്ട്. സ്ക്രീൻ എല്ലാവർക്കും കാണാമല്ലോ അല്ലെ? ശരി, ഓക്കെ, നമുക്ക് നോക്കാം. വിജയപ്രാപ്തിക്ക് തെല്ല് താമസമുണ്ടായെന്ന് വന്നാലും നിരുത്സാഹപ്പെട്ടുകൂടാ. ദൃഢവൃത്തനായ പരിശീലകന് വിജയം തീർച്ചയാണ്. ദൃഢനിശ്ചയത്തിന്റെ കാര്യത്തിൽ മാതൃകയാക്കേണ്ടത് തന്റെ മുട്ടകൾ കടലിൽ നഷ്ടപ്പെട്ടു പോയ കുരുവിയാണ്. ആ ഒരു കുരുവി കടൽ തീരത്ത് മുട്ടയിട്ടു. പക്ഷെ സമുദ്രം തിരയടിച്ച ആ മുട്ടകളെ കൊണ്ടുപോയി. കുരുവി വ്യസനിച്ച് തന്റെ മുട്ടകൾ തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടും അതിന് കുലക്കമുണ്ടായില്ല. അപ്പോൾ കുരുവി സമുദ്രത്തെ വറ്റിക്കണമെന്നുറച്ചു. ചെറിയ കൊക്കിൽ കൊള്ളാവുന്നിടത്തോളം വെള്ളമെടുത്ത് കരയിൽ ഒഴിച്ചു തുടങ്ങി. അസാധ്യ കാര്യത്തിനായി ശ്രമിക്കുന്ന ആ കുരുവിയെ എല്ലാവരും പരിഹസിച്ച് ചിരിച്ചു. ഈ പ്രവൃത്തിയുടെ കാര്യം നാടെങ്ങും അറിഞ്ഞു. ഭഗവാന്റെ വാഹനമായ ഗരുഡനും ഒടുവിൽ കേൾക്കാനിടയായി. തന്റെ ആ കൊച്ചു സഹോദരിയോട് ദയ തോന്നി ഗരുഡൻ അങ്ങോട്ട് ചെല്ലുകയും കുരുവിയുടെ നിശ്ചയദാർഢ്യം കണ്ട് വളരെയധികം സന്തോഷിക്കുകയും ചെയ്തു. അദ്ദേഹം ആ കൊച്ചു കുരുവിയെ സഹായിക്കാമെന്ന് ഏറ്റു. മുട്ടകൾ വേഗം കുരുവിക്ക് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ താനും ആ കിളിയുടെ പ്രവൃത്തിയിൽ പങ്കെടുക്കുമെന്ന് സമുദ്രത്തെ അറിയിച്ചു. ഇത് കേട്ടപ്പോൾ സമുദ്രത്തിന് ഭയമുണ്ടായി. മുട്ടകൾ തിരികെ കൊടുത്തു. അങ്ങനെ ഗരുഡന്റെ അനുഗ്രഹത്താൽ കുരുവിക്ക് സന്തോഷമായി. അതേപോലെ യോഗാനുഷ്ഠാനം, വിശേഷിച്ച് കൃഷ്ണാബോധത്തോടെയുള്ള ഭക്തിയോഗം പ്രയാസമേറിയ ഒന്നാണെന്ന് തോന്നാം. പക്ഷെ ദൃഢനിശ്ചയത്തോടെ അതിന്റെ പ്രവർത്തനങ്ങൾ തുറന്നു വരുമ്പോൾ ഭഗവാൻ തീർച്ചയായും ഭക്തനെ സഹായിക്കും. സ്വയം സഹായിക്കുന്നവനാണ് ഈശ്വര സഹായം ലഭിക്കുക. ഇപ്പോ കുരുവിയുടെ കഥ നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? ആ കുരുവിക്ക് ഒറ്റയ്ക്ക് സമുദ്രത്തെ കുറിച്ച് വറ്റിക്കാനായിട്ട് സാധിക്കില്ല അല്ലെ? എല്ലാവരും പരിഹസിച്ചെങ്കിലും ആ കുരുവി അതിന്റെ പരിശ്രമം ഉപേക്ഷിക്കാനായിട്ട് തയ്യാറായില്ല അല്ലെ? അതുകൊണ്ട് തന്നെ ആ എന്താ പറയാ, ആ പക്ഷി രാജാവായിട്ടുള്ള ഗരുഡൻ തന്നെ വന്നിട്ട് ആ കുരുവിയെ സഹായിക്കുന്നുണ്ടായി അല്ലെ? ഗരുഡന് സാധിക്കും ആ സമുദ്രത്തെ കുറിച്ച് വറ്റിക്കാനായിട്ട്. ഗരുഡനെ കൊണ്ട് സാധിക്കുമായിരുന്നു അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ ആ സമുദ്രം മുട്ടകള് തിരിച്ചു കൊടുക്കുകയുണ്ടായി. അപ്പോ ഒരു ദൃഢനിശ്ചയത്തെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഭക്തിയോഗം പ്രയാസമേറിയതാണെന്ന് തോന്നാമെങ്കിലും ദൃഢനിശ്ചയത്തോടെ നമ്മള് ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങൾ ചെയ്യണം. നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുക അല്ലെ? ആദ്യം നമുക്ക് ജപിക്കാനൊക്കെ ബുദ്ധിമുട്ടായി. നമുക്ക് എന്നാൽ അത് എപ്പോഴും തുറന്നു കൊണ്ടേയിരുന്നാൽ അതിനോട് പിന്നീട് അതിനോട് കുറിച്ചൊക്കെ തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം ജപിക്കും. ഭഗവാൻ എത്രമാത്രം നമ്മൾ ഭഗവാന്റെ നേരേക്ക് തിരിയുന്ന അത്രയും ഭഗവാൻ നമ്മോട് കാരുണ്യം കാണിക്കലെ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു യഥാമാപ്രവൃത്തന്റെ സംസദൈവ വചാമ്യഹം. നമ്മൾ ഏത് പ്രകാരത്തിലാണോ ഭഗവാനെ
സമീപിക്കുന്നത് അതിനനുസരിച്ചുള്ള പ്രതിഫലം ഭഗവാൻ തരും. നമ്മൾ എത്ര പെർസെന്റേജ് കണ്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുവോ അതിനനുസരിച്ചുള്ള പ്രതിഫലം ഭഗവാൻ തീർച്ചയായിട്ടും. നമ്മളൊരു സ്റ്റെപ്പ് ഭഗവാന്റെ മുന്നിൽ നേരേക്ക് അടുക്കുകയാണെങ്കിൽ ഭഗവാൻ ഒരു 100 സ്റ്റെപ്പ് ഇറങ്ങി വന്നിട്ട് നമ്മളെ തീർച്ചയായിട്ടും കൈപിടിച്ചു വരുത്തും. അപ്പോൾ നമുക്ക് ദൃഢവിശ്വാസമാണ് വേണ്ടത്. ദൃഢനിശ്ചയം അല്ലെ, അതാണ് ഗുരുവിന്റെ കഥയുടെ പ്രഭുപാദം നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നീട് 25-ാമത്തെ ശ്ലോകം മുഴുവനായിട്ട് എടുക്കാൻ പറ്റില്ല, നമുക്ക് നോക്കി നിർത്താം. ശനേ ശനൈരൂപമേത്ബുദ്ധ്യാ ധൃതിഗൃഹീതയാ ശനേ ശനൈരൂപരമേത്ബുദ്ധ്യാ ധൃതിഗൃഹീതയാ ആത്മസംസ്ഥം മനഃ കൃത്വാ ന കിംചിദപി ചിന്തയേത്. ശനേ ശനൈരൂപരമേത് ബുദ്ധ്യാ ധൃതിഗൃഹീതയാ ആത്മസംസ്ഥം മനഃ കൃത്വാ ന കിംചിദപി ചിന്തയേത്. ക്രമേണ പടിപടിയായി വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്താൽ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക, മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ. ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ചും പതുക്കെ പതുക്കെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കണം. ഇതിനെ പ്രത്യാഹാരം എന്ന് പറയും. ദൃഢവിശ്വാസം, ധ്യാനം, ഇന്ദ്രിയ നിഗ്രഹം ഇവകളാൽ മനസ്സിനെ നിയന്ത്രിച്ച് സമാധിയിൽ വർത്തിക്കണം. അപ്പോൾ ജീവിതത്തെക്കുറിച്ച് ഭൗതികമായ ഒരു ഭാവനയോടെ പ്രവർത്തിക്കുന്ന പ്രശ്നമേയില്ല. അല്ലെങ്കിൽ സ്ഥൂല ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം ഭൗതികതയോട് ബന്ധപ്പെടാതിരിക്കാൻ വയ്യെന്നിരിക്കലും യോഗി വിഷയഭോഗങ്ങളിൽ മനസ്സ് വെക്കരുത്. പരമപുരുഷന്റെ ആനന്ദത്തിലല്ലാതെ മറ്റൊന്നിലും അയാൾ ആനന്ദിക്കുന്നില്ല. നേരിട്ടുള്ള കൃഷ്ണാബോധ പ്രവർത്തനം കൊണ്ട് ഈ ഒരവസ്ഥയിൽ എത്തിച്ചേരാൻ എളുപ്പത്തിൽ സാധിക്കും. ഈ ഒരു ശ്ലോകം കൂടി നമുക്ക് നോക്കാം, ബാക്കി പിന്നെ അടുത്ത ക്ലാസ്സിൽ. യദോ യദോ നിശ്ചലതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തദോ നിയമേത ആത്മന്യേവശം നയേത്. സ്വഭാവേന ചപലവും ചഞ്ചലവുമായ മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിനെ അധീനമാക്കി കൊള്ളണം. ഒരിടത്ത് മുടക്കാത്തതും ഇളകിക്കൊണ്ടേയിരിക്കുന്നതുമാണ് മനസ്സ്. എന്നാൽ ആത്മജ്ഞാനം നേടിയ യോഗി മനസ്സിനെ നിയന്ത്രിക്കണം. മനസ്സ് അയാളെ നിയന്ത്രിക്കരുത്. മനസ്സിനെയും അതുവഴി ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്ന ആളാണ് ഗോസ്വാമി അഥവാ സ്വാമി. മനസ്സിന് കീഴടങ്ങുന്നവനാകട്ടെ ഗോദാസൻ, ഇന്ദ്രിയങ്ങളുടെ ദാസൻ തന്നെ. വിഷയസുഖത്തിന്റെ നിലവാരം എന്തെന്ന് ഗോസ്വാമിക്കറിയാം. ദിവ്യമായ ഇന്ദ്രിയാനന്ദത്തിൽ ഇന്ദ്രിയങ്ങൾ ഋഷികേശനായ ഇന്ദ്രിയങ്ങളുടെ നാഥനായ കൃഷ്ണന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. വിശുദ്ധിയാർന്ന ഇന്ദ്രിയങ്ങളാൽ കൃഷ്ണനെ സേവിക്കുന്നതിനെ കൃഷ്ണാബോധം എന്ന് പറയുന്നു. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായി നിയന്ത്രിക്കാനുള്ള വഴിയാണിത്. എന്തിനധികം യോഗ പരിശീലനത്തിന്റെ പരമകാംക്ഷയും ഇത് തന്നെ അല്ലെ. നേരത്തെ ഇതാണ് പറഞ്ഞിട്ടുള്ളത്, ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്നത് അല്ലെ. അംബരീഷ് മഹാരാജാവിന്റെ കാര്യത്തിൽ പറഞ്ഞല്ലേ, സവേ മന കൃഷ്ണ പദാരവിദ്യോർവാചാംസവൈകുണ്ഠ ഗുണാണ്. അദ്ദേഹത്തിന്റെ മനസ്സെപ്പോഴും ഭഗവാനെ കുറിച്ച് തന്നെ ഓർക്കാനായിട്ടായിരിക്കും അല്ലെ. മനസ്സ് വേറെ എവിടെയും പോവില്ല. എന്താണ് ഭഗവാനെ കുറിച്ച് ഓർക്കാനായിട്ട് നമ്മുടെ മനസ്സിനെ വിട്ടുകൊടുത്താൽ മതി അല്ലെ, പോവാനായിട്ട്. അങ്ങനെ എല്ലാ കാര്യത്തിലും അംബരീഷ് മഹാരാജാവിന്റെ കാര്യത്തിന് എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവയിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും അല്ലെ. ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഋഷികേശൻ. അതുകൊണ്ട് ഭഗവാനെ ഋഷികേശൻ എന്ന് വിളിക്കുന്നു അല്ലെ. അപ്പൊ ആ ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാന്റെ സേവനത്തിനായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കണം അല്ലെ. അപ്പൊ ഇവിടെ അതാണ് പറയുന്നത്, മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ആളെയാണ് ഗോസ്വാമി എന്ന് പറയുന്നത് അല്ലെ, അഥവാ സ്വാമി എന്ന് പറയുന്നത്. എന്നാല് മനസ്സിനെ കീഴടങ്ങുന്നവനാവട്ടെ ഗോദാസൻ എന്ന് പറയും, ഇന്ദ്രിയങ്ങളുടെ ദാസൻ എന്ന് പറയും. അപ്പോ മനസ്സിനെ നമുക്ക് ഭഗവാനെ എപ്പോഴും ഓർക്കാനായിട്ട് ഉപയോഗിച്ചാൽ മതി അല്ലെ. നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ നമ്മുടെ മനസ്സ് വേറെ എവിടെയൊക്കെ പോകും അല്ലെ. എന്നാലും നമ്മൾ തിരിച്ച് അതിൽ തന്നെ ആ ഭഗവാന്റെ തിരുനാമം കേൾക്കാനും അല്ലെ, ഭഗവാന്റെ വിഗ്രഹത്തിന്റെ മുന്നിലോ ഭഗവാന്റെ ഫോട്ടോയുടെ മുന്നിലൊക്കെ എന്തൊക്കെ ജപിക്കുകയാണെങ്കിൽ ഭഗവാനെ ഓർത്തുകൊണ്ടിരിക്കാനും സാധിക്കും അല്ലെ. വേറെ എവിടെ നേരം മനസ്സ് പോവില്ല. പ്രഭുപാദർ പറയും, നമ്മള് ഒച്ചത്തിൽ ജപിക്കുക, എന്നിട്ട് നമ്മൾ ആ മന്ത്രം കേൾക്കുക. ഓരോ മന്ത്രങ്ങളും
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന് ആ മഹാമന്ത്രം നമ്മൾ ഉറക്കെ ജപിച്ചിട്ട് കേൾക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് എവിടെയും പോവില്ല എന്ന് പറയുന്നത്. 108 തവണ ജപിക്കുമ്പോൾ നമ്മൾ ഓരോ മന്ത്രവും നമ്മൾ തന്നെ കേൾക്കുക. അപ്പൊ നമ്മുടെ മനസ്സ് വേറെ എവിടെയും പോവില്ല എന്ന് പറയും. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങൾ 27ാമത്തെ ശ്ലോകം മുതൽ അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. Hare Krishna.